ഇപ്പോൾ സുജയ ഇപ്പോൾ പറഞ്ഞ ഈ രാംമോഹൻ നായിഡു ഉണ്ടല്ലോ, രാംമോഹൻ നായിഡുവിന്റെ പ്രായം എത്രയാണെന്നറിയോ? 36 വയസ്സ്. സുജയുടെ പ്രായമാ? അതെ, അവർ കേന്ദ്രമന്ത്രിയായി. അതെ, സുജയ രാംമോഹൻ നായിഡു അല്ലേ? എന്നേക്കാൾ 6-7 വയസ്സ് മൂത്ത ഡോക്ടർ അരുണും 10 വയസ്സ് മൂത്ത സ്മൃതി, 15 വയസ്സ് മൂത്ത സാറൊക്കെ ഇവിടെ തന്നെ ഇരിക്കുന്നില്ലേ? അപ്പോൾ ഇത് തന്നെയാണ് നല്ലത്. ഞാൻ ഈ അഭിപ്രായത്തിൽ നിങ്ങൾക്കൊപ്പം ഇരുന്നില്ലേ? എനിക്ക് അതിനകത്തൊരു വിഷമം എന്താറിയോ, പെമ്മസാനി എന്ന് വെച്ചാല് 76 പെമ്മസാനിയുടെ, പെമ്മസാനി ജനിക്കുന്നത് അതെ 69 ഞാൻ ജനിച്ചത്, 7 പക്ഷേ 5000 കോടിയുടെ ആസ്തിയാണ് അയാൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കേന്ദ്രമന്ത്രി സ്ഥാനമൊക്കെ അവിടെ നിൽക്കട്ടെ, 5000 crore. അത് മാത്രമല്ല, ഗുണ്ടൂരിൽ നിന്ന് ആദ്യമായിട്ട് മത്സരിക്കുന്നു, ജയിക്കുന്നു, പെമ്മസാനി ഈസ് ഗോയിങ് ടു ബിക്കം ക്യാബിനറ്റ് മിനിസ്റ്റർ. എന്ത് പ്രശ്നം ഉണ്ടായാലും TDP കാര്യത്തിലും JDU കാര്യത്തിലും അതുപോലെ തന്നെ ഷിൻഡെയുടെ കാര്യത്തിലും ഷിൻഡെ ക്യാബിനറ്റ് പദവി നിശ്ചയമായി കൊടുക്കും. ആ പാർട്ടി അവർ ഉറപ്പായിട്ട് കൊടുക്കും. അതെ, മാത്രമല്ല ഈ പറയുന്നതൊക്കെ വെച്ചാൽ പിന്നെ നമുക്കറിയാലോ, മഹാരാഷ്ട്ര ഉടനെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഹരിയാന നിയമസഭയിൽ തിരഞ്ഞെടുപ്പിലേക്ക് പോവാണ്. ഇപ്പം നേരത്തെ ശരത് റിപ്പോർട്ട് ചെയ്തു, ആദ്യമായിട്ടാണ് AJSU കൊടുക്കുന്നത് ജാർഖണ്ഡ് നിയമസഭയിലേക്ക്, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവാണ്. അപ്പൊ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് പക്ഷേ NCP അവര് ഒരു കാരണവശാലും അവരുടെ ഒരു സമ്മർദ്ദത്തിനും NDA വഴങ്ങില്ല, BJP വഴങ്ങില്ല. കാരണം എന്താ വെച്ചാൽ NCP നല്ലൊരു 1% MLA ഇപ്പൊ തന്നെ പോകാൻ നിൽക്കുകയാണ്. ശരത് പവാറിന്റെ കൂട്ടത്തില് ഗർവാപ്പസിയാണ് അവിടെ നടക്കാൻ പോകുന്നത്. കാരണം വെച്ചാൽ അത്ര വലിയ തിരിച്ചടി അവർക്കുണ്ടായിരിക്കുന്നു, അജിത് പവാറിന് ആ ഒരു ശക്തി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് NCP ഉണ്ടാക്കുന്ന സ്ട്രെസ്സിനെ ഒന്നും വളരെ സീരിയസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, ചേരി മാറ്റങ്ങളൊക്കെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുമെന്ന് കാര്യം ഉറപ്പാണ്. നമ്മളൊരു കാര്യം പറഞ്ഞു പോകേണ്ടത്, ഈ പറഞ്ഞ പിന്നെ എഡിറ്റേഴ്സിൻ്റെ ഒരു മീറ്റിംഗ് ആയതുകൊണ്ട് ജോർജ് കുര്യൻ എന്ന് പറഞ്ഞ ആളെ കുറിച്ച് നമ്മൾ സംസാരിക്കും.